ബീട്രൂട്ടും നെയ്യും വെച്ചിട്ട് ഒരു ലിപ് ബാമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വലിയൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾക്ക് തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ബീട്രൂട്ടും ഗ്ലിസറിൻ വെച്ചിട്ട് ഒരു ലിപ് ബാം ഉണ്ടാക്കി. അത് അത്ര സെറ്റായിട്ടില്ല. ഇത് വെച്ചുണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഗുണം ചെയ്തു, കറക്റ്റായിട്ട് വന്നു. നമ്മൾ കടയിൽ വാങ്ങിച്ച ലിപ് ബാം പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഈ ബീട്രൂട്ടിനെ അത് വൃത്തിയായി ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾക്ക് കറക്റ്റായിട്ടൊരു ചീവി മുഴുവനും ചീവി എടുക്കുക. കുറച്ച് സമയം ചീവാൻ വേണ്ടി നമുക്കത് എടുക്കും. എന്നാലും വിരോധമില്ല, നമ്മൾ അതിന് മുഴുവനും ചീവി എടുക്കുകയാണ്. അപ്പോൾ ഇത് ചീവിയിട്ട് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബീട്രൂട്ട് ഫുള്ളായിട്ട് ചീവിതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനെ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് മിക്സിയിൽ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ അടിച്ചെടുത്ത ബീട്രൂട്ടിന് നമ്മൾ 2 പ്രാവശ്യം അരിച്ചെടുക്കണം. എന്നാലും അതിലൊരു തരിയും വരാതെ നമ്മൾ 2 പ്രാവശ്യം അതിന് അരിച്ചെടുത്തിട്ട് ഇനി നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒഴിച്ചിട്ട് നന്നായി കുറുക്കിയെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി കുറുക്കിയെടുക്കാം. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് റെഡിയായി കിട്ടും. ഒരു 10 മിനിറ്റ് നമുക്ക് അപ്പോൾ കുറുക്കിയെടുക്കാം. നമ്മുടെ ലിപ് ബാം ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു വലിയ ബീട്രൂട്ട് എടുത്തിട്ട് വളരെ കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് കുറച്ചും കൂടിയിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ അവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നമുക്ക് ഒരു ചെറിയൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളുടെ ലിപ് ബാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ വാങ്ങിക്കുന്ന ലിപ് ബാം പോലെ തന്നെ ഉണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുക, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിന് മറുപടി അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ശരി, ബൈ ബൈ.